അല്ലാഹുവിന്റെ റസൂലിനെ ഇഷ്ടം വെക്കണം, പ്രവാചകനെ പ്രിയം വെക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രകാശം വരുത്തിയിട്ടുണ്ട് ഈ ലോകം മുഴുവൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തിനേക്കാളും ഇഷ്ടം വെക്കാൻ, അല്ല കഴിഞ്ഞാൽ പിന്നെ അവന്റെ റസൂല്, ആ ഒരു സ്നേഹം നമുക്ക് ഉണ്ടാവണം. ഇത് പറയുമ്പോ ചില ചെറുപ്പക്കാര് പറയും, അതല്ലേ ഉസ്താറെ നമ്മൾ നബിദിനാവുമ്പോ ഇവിടെ തകർക്ക അല്ലേ, നമ്മൾ നബിദിനാവുമ്പോ അടിച്ചു പൊളിക്കുന്നതല്ലേ, എന്തിനാ അടിച്ചു പൊളിക്കുന്നേ? നബിദിനാവുമ്പോ ചില ചെറുപ്പക്കാരുണ്ട്, ചില സഹോദരങ്ങളുണ്ട്, ഞരമ്പിന് ഒരു സ്ഥലം ഉണ്ടാവില്ല റിബൻ കെട്ടാൻ, എല്ലായിടത്തും ഒരേ റിബൻ അങ്ങോട്ട് കിട്ടും. എന്നിട്ട് വലിയൊരു ഡി സി എമ്മും പിടിച്ചൊരു 1500 ബോക്സും അങ്ങോട്ട് എടുത്ത് വെച്ച്, ഞാൻ ഈ അടുത്ത് കിള്ളിയിൽ നബിദിനത്തിന്റെ തലേദിവസം വളർന്നുണ്ടായിരുന്നു. ആ വാന്ന് കഴിഞ്ഞ് മടങ്ങി വരുമ്പോ വഴിയിൽ വെച്ച് നബിദിനാഘോഷം നടക്കുകയാണ് ഒരു സ്ഥലത്ത്. പാതിരാത്രി 1 മണി അടുപ്പിച്ചാവും നബിദിനാഘോഷം, വമ്പൻ പ്രകടനം നടക്കുക. പ്രിയമുള്ളവരെ, ചെറുപ്പക്കാര് വലിയ നിന്നുകൊണ്ട് കാല് നിലത്തുറയ്ക്കുന്നില്ല, ബോക്സിൽ നിറച്ച് പാട്ടാട്ട. നമ്മൾ ആലോചിക്കണം, ഗൗരവത്തിൽ ചിന്തിക്കണം. ഈ ഒരു ആഘോഷത്തിനോട് വ്യക്തിപരമായെന്ന് മാത്രമല്ല പണ്ഡിത സമൂഹം മുഴുവനും എതിരാ. പണ്ട് കാലത്തൊക്കെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു നമ്മുടെ വീടുകളിൽ. രാത്രി ആയിക്കഴിഞ്ഞാൽ മക്കള് നിർബന്ധം പിടിച്ച് കരയുമ്പോ ഉമ്മമാര് പറയും, മോനെ വാടാ, അല്ലെങ്കിൽ ഉമ്മമാര് പറയും, മക്കളെ വാടാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി നല്ല മനോഹരമായിട്ട് കുറച്ച് സലാത്തൊക്കെ ചൊല്ലി പ്രവാചകന്റെ കഥ പറഞ്ഞു കൊടുക്കും. മദീനയിലൊരു വഴിയോരത്ത് മഹ്മൂദർ പോകുന്ന നേരത്ത് വിറകുമായി വടിയുടെ ചാരത്ത് ഇരിപ്പാണ് പാവമൊരു മാമ വെയിലിന്റെ കൊടുമയെ തളർന്നല്ലോ വെള്ളം പോലും കുടിക്കുവാനില്ലല്ലോ. മനോഹരമായിട്ട് ഉമ്മമാര് പാടിക്കൊടുക്കും. ഇത് കേട്ട് നമ്മുടെ മക്കള് ആവേശത്തോടെ വീണ്ടും 2-ാമത്തെ ദിവസവും 3-ാമത്തെ ദിവസവും ഉമ്മാടെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. എന്തിനാ? ഇത് കേൾക്കാനുള്ള ആവേശം, ഈ കഥയറിയാനുള്ള സന്തോഷം. ഇന്ന് നമ്മുടെ മക്കളോട് ചോദിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവചരിത്രം ചോദിച്ചാൽ അറിയില്ല. ഇന്ന് നമ്മുടെ പൊന്നാര മക്കളോട് മുത്തുനബിയുടെ സന്താനങ്ങളെ കുറിച്ച് ചോദിച്ചാല്, ഭാര്യമാരെ കുറിച്ച് ചോദിച്ചാല്, ഹിജറയെ കുറിച്ച് ചോദിച്ചാല്, വഫാത്തിനെ കുറിച്ച് ചോദിച്ചാൽ, നബുവത്തിനെ കുറിച്ച് ചോദിച്ചാൽ നമ്മുടെ മക്കൾക്കറിയില്ല. ചോദിച്ചു നോക്ക്, സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കല്യാണം എന്നാണ് ചോദിച്ചു നോക്ക്, ഇപ്പൊ പറയവര്. ഗാംഗുലി എത്ര പെണ്ണിട്ടി എന്ന് ചോദിച്ചു നോക്ക്, ഇപ്പൊ പറയവര്. അത് മഹല്ലിപ്പെട്ടാണെന്ന് വരെ പറഞ്ഞിരുന്നു. ഇത് മുഴുവനും നമ്മുടെ മക്കൾക്കറിയാം. പക്ഷേ അള്ളാന്റെ ഹബീബ് കരളിന്റെ കാതലായി സൂക്ഷിക്കേണ്ടുന്ന മുത്തുനബി, ആ മുത്തുനബിയെ കുറിച്ചുള്ള വിവരം കുറഞ്ഞു പോയി. എന്തുകൊണ്ടാ? നമ്മുടെ സമുദായത്തിൽ ഈമാനിന്റെ മാധുര്യം ലെവലേഴ്സും പോലും തൊട്ടു ചീണ്ടിയിട്ടില്ല എന്നതിന്റെ അടയാളമാണ്. ഈമാനിന്റെ മാധുര്യം ഇല്ല, അത് നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആവേശത്തോടെ, സന്തോഷത്തോടെ എനിക്കെന്റെ റസൂലിനെ പ്രിയം വെക്കണം.